മൂവി ട്രാക്കറിന്റെ മീറ്റ് ദ മൂവി എപ്പിസോഡ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ 1993 പുറത്തിറങ്ങിയ ഡർ എന്ന ഫിലിമിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. വാട്സ്ആപ്പ് ഹെഡ് സ്കോഡ്, ഐ ആം ഉബൈസ് മാലി ഫ്രം ഫ്രീമൻ ക്രൂ. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ പുറത്തിറങ്ങിയ ഒരു വയലന്റ് ലവ് സ്റ്റോറി ത്രില്ലർ ഫിലിമാണ് ഡർ. സ്റ്റാറിംഗ് സണ്ണി ഡിയോൾ, ജൂഹി ചൗള ആൻഡ് ദ കിങ് ഖാൻ എസ് ആർ കെ. ഡയറക്റ്റഡ് ബൈ യശ് ചോപ്ര. ഒരു സാധാ യശ് ചോപ്ര ഫിലിമായിട്ട് ഈ ഒരു ഫിലിമിനെ കാണാൻ സാധിക്കില്ല. ഡർ എന്ന ഫിലിമിന് അതിൻ്റെതായ ഒരു സ്പെക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എസ് ആർ കെയുടെ ആദ്യകാല ചിത്രങ്ങളിൽ ഒന്നാണ് ഡർ. ഒരു നെഗറ്റീവ് സൈഡിലുള്ള ക്യാരക്ടറായിട്ടാണ് ഈ ഒരു ഫിലിമിൽ ഷാറുഖ് ഖാൻ വരുന്നത്. സെയിം രീതിയിൽ അതേ വർഷം ബാസീഗർ എന്ന ഫിലിമിലും ഒരു നെഗറ്റീവ് സൈഡഡ് ക്യാരക്ടറിനെ എസ് ആർ കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എസ് ആർ കെ റൊമാൻറ്റിക് റോള് ചെയ്യുന്നതിലാണ് കൂടുതലും അറിയപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കരിയറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലത്തെ നെഗറ്റീവ് ഷെയ്ഡഡ് ക്യാരക്ടേഴ്സിനെയാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. ഡർ എന്ന ഫിലിം വന്നതോടെ എസ് ആർ കെ യശ് ചോപ്ര കോംബോ ഒന്ന് ക്ലിക്കായി. സോ ഈ ഒരു ഫിലിമിൽ ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ എസ് ആർ കെ അല്ല ആദ്യം യശ് ചോപ്ര പരിഗണിച്ചത്. അജയ് ദേവ്ഗൺ, അമീർ ഖാൻ എന്നീ നടന്മാരെ അടുത്ത് പോയിട്ട് ഈ ഒരു ക്യാരക്ടറിനെ പറ്റി പറഞ്ഞു. പക്ഷെ ഭയങ്കര വയലൻസ് നിറഞ്ഞൊരു റോളായ കാരണം ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ അജയ് ദേവ്ഗണിനോ അമീർ ഖാനോ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ന്യൂ കമ്മറായ എസ് ആർ കെ ഈ ഒരു റോളിലേക്ക് സെലക്ട് ചെയ്തത്. ഡർ എന്ന ഫിലിം ഒരു ഒബ്സസ്ഡ് ആയിട്ടുള്ള ഒരു ലവറിന്റെ കഥയാണ് പറയുന്നത്. പ്ലേഡ് ബൈ എസ് ആർ കെ, ഹു ഫോൾസ് ഫോർ കീരൻ ബട്ട് ഷീസ് ഓൾറെഡി എൻഗേജ്ഡ് ടു സുനിൽ. അഭിനയത്തിന്റെ കാര്യത്തിൽ ഒരു ലിമിറ്റേഷൻസും ഇല്ലാത്ത രീതിയിലാണ് എസ് ആർ കെ അഭിനയിച്ചിട്ടുള്ളത്. രാഹുലിന്റെ കിരണോടുള്ള ഒരു ഇഷ്ടത്തിന്റെ ഒരു ഡാർക്കസ്റ്റ് സൈഡ് തന്നെ ഈ ഒരു ഫിലിം കാണിച്ചു തരുന്നുണ്ട്. വയലൻസ് നിറച്ചൊരു ലവ് സ്റ്റോറി ഫിലിം, അങ്ങനെയാണ് ഈ ഒരു ഫിലിമിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. തൂ മേരി കിരൺ എന്ന സോങ്ങിന് വേറൊരു ഇമ്പാക്റ്റ് തന്നെ തരാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ തവണയും എസ് ആർ കെയുടെ എൻട്രിക്ക് ശേഷം ഈ ഒരു സോങ് പ്ലേ ആകുമ്പോൾ ഒരു വല്ലാത്തൊരു ഡെപ്ത് തരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫിലിമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എസ് ആർ കെയുടെ സൈക്കോപാത്ത അഭിനയം കാരണം ഹീറോ റോള് ചെയ്ത സണ്ണി ഡിയോൾ വെറും ഒരു സൈഡ് റോളായിപ്പോയി. എസ് ആർ കെയുടെ ഈ ഒരു ക്യാരക്ടർ ഒരു സൈക്കോപാത്താണ്, ഒരു കില്ലറാണ്, ഒരു സ്റ്റോക്കറാണ്. എന്തുകൊണ്ടും പേടിപ്പെടുത്തുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ക്യാരക്ടറിനെ എസ് ആർ കെ ചെയ്തിട്ടുള്ളത്. വൺ സൈഡഡ് ലവിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു പ്രാന്തനെ പോലെയാണ് ഈ ഒരു ഫിലിമിൽ എസ് ആർ കെ വന്നിട്ടുള്ളത്. ചിലപ്പോൾ എസ് ആർ കെയുടെ പെർഫോമൻസ് കണ്ട് സണ്ണി ഡിയോൾ എന്ന ഹീറോയെക്കുറിച്ച് എല്ലാവരും മറന്നു പോകുന്നു. യശ് ചോപ്ര ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്തിട്ടുള്ളൊരു ഫിലിം തന്നെയായിരിക്കും ഡർ. എന്തായാലും ഈ ഒരു ഫിലിം കൊണ്ടാണ് എസ് ആർ കെയുടെ കരിയറിൽ ഒരു ഗ്രാഫ് വരാൻ തുടങ്ങിയത്. ജൂഹി ചൗളയെ സ്റ്റോക്ക് ചെയ്യുന്ന സീൻസും സണ്ണി ഡിയോളിനെ അറ്റാക്ക് ചെയ്യാൻ അറ്റംപ്റ്റ് നടത്തുന്ന സീൻസ് എല്ലാം വേറെ റേഞ്ചിൽ തന്നെയാണ് യശ് ചോപ്ര എടുത്തിട്ടുള്ളത്. എനിവെയ്സ്, ഈ ഒരു ഫിലിമിൽ ഒരൊറ്റ ഡയലോഗ് ആർക്കും അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ല. അതായത് എസ് ആർ കെയുടെ സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ ഐ ലവ് യു കിരൺ. ഞാനൊരു അറ്റംപ്റ്റ് നടത്തിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ നിങ്ങൾക്ക് വല്ല വീഡിയോ ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനും മറ്റ് വീഡിയോസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവർക്ക് ശേഷം ശ്രമിക്കാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ ഗായ്സ്.